ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മട്ടൻ കറിയുടെ റെസിപ്പിയുമായിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് മട്ടൻ കിട്ടിക്കഴിഞ്ഞാൽ മട്ടൻ കുറുമ വയ്ക്കാം, മട്ടൻ വറുത്തരച്ചത് വയ്ക്കാം, മട്ടൻ റോസ്റ്റ് ചെയ്യാം, മട്ടൻ ബിരിയാണി, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്. മട്ടൻ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള സാധനങ്ങൾ: ഇഞ്ചി, പച്ചമുളക് ചതച്ച പേസ്റ്റ് ഉണ്ട്, കറിവേപ്പില, രണ്ട് ഒരു തക്കാളി ഉണ്ട്, പച്ചമുളക്, കുറച്ച് കസ്സസ് വെള്ളത്തിലിട്ടുണ്ട്, കുരുമുളക്, പട്ട, ഏലക്ക, പെരിഞ്ചീരകം, പിന്നെ മട്ടൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിന് തന്നെ നമുക്ക് കുക്കറിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ 2 സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. സവാളയും പച്ചമുളകും കൂടിയാണ് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരുമിച്ച് ഇട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാനിത് നന്നായി ഒന്ന് സവാള വഴഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള തക്കാളി, ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. അത് വഴഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി മതി കേട്ടോ, ചെറിയൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടി നന്നായി ഒന്ന് വഴറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചെടുക്കാനായിട്ട് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കാം. ആ കൂട്ടൊക്കെയില്ലേ, കുരുമുളക്, ഏലക്ക, പട്ട, പെരിഞ്ചീരകം, പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ കസ്സസ് വെള്ളത്തിലിട്ടത് ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത് 3 കൂടി നമ്മൾ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ വാട്ടി വെച്ച സവാളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മട്ടൻ കഴുകി വെച്ച അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 2 വിസലിനിത് വേവിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരക്കൽ കഴിഞ്ഞു, മട്ടൻ വെന്ത് വരുമ്പോൾ നമ്മുടെ തേങ്ങ അരച്ചൊക്കെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അധികം വെന്ത് പോകണ്ട കേട്ടോ, മട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഇങ്ങനെ കടിച്ചൊക്കെ വലിക്കാനുള്ള ഒരു വേവ് മതി. നമുക്കത് മൂടി വെച്ച് ഒരു 2 വിസലിന് വെന്തിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ മട്ടൻ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കിഴങ്ങ്, ഒരു കിഴങ്ങ് ഞാൻ ഒരു എണ്ണ ഉള്ളോ അതൊന്നും കൂടി കട്ട് ചെയ്തിട്ട് ഞാൻ 2 കൂടി ഒന്നിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് താളിക്കലോ ഒന്നുമില്ല, കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടൻ കറി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഇത് നമ്മളിത് വറുത്തരച്ചതുമല്ല, പക്ഷേ കുറുമയല്ല, പക്ഷേ ഒരു അതിൽ നല്ലൊരു വ്യത്യസ്തമായ ഒരു കറിയുണ്ടോ, പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു ഇതിന്. നമ്മുടെ കസ്സസിൻ്റെയും കറി മസാലയുടെയും ഒക്കെ ഒരു ടേസ്റ്റ്, ഒരു നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഞാൻ വറുത്തരച്ചിട്ടും വെച്ചിട്ടുണ്ട്, മട്ടൻ കുറുമയും വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതേ ഒരു രൂപത്തിൽ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. ബൈ.